ഹായ്, എല്ലാവർക്കും സൂര്യവിഷ്ണു ബ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സുക്കൂർ ചിക്കൻ്റെ റെസിപ്പിയാണ് ഞാനിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ റെസിപ്പി നോക്കാം. അതിനുവേണ്ടി ഇവിടെ 3/4 കിലോ ചിക്കൻ എടുത്തിട്ടുള്ളത്. ഞാൻ ഇവിടെ ലെഗ് പീസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ബോൺലെസ് പീസോ അല്ലെങ്കിൽ ചിക്കൻ ബോണോട് കൂടിയ പീസോ എടുക്കാം. അല്ലെങ്കിൽ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കതൊരു 20 മിനിറ്റ് മാരിനേഷന് വേണ്ടി മാറ്റി വയ്ക്കാം. അപ്പോൾ ഇവിടെ നന്നായിട്ടൊന്ന് മസാല പിടിക്കട്ടെ. നമുക്കതൊന്ന് സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി 20 മിനിറ്റിന് ശേഷം നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതൊരു സ്വാലോ ഫ്രൈ ആണ് ചെയ്യണം. അപ്പോൾ കുറച്ച് എണ്ണ മതിയാവും. അത് ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് ചെറുതായിട്ടായിരുന്നു വെച്ചാൽ 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ചെറുതായിട്ട് വഴറ്റിയെടുത്താൽ മതി. ഒരുപാട് മൂത്ത് പോകണ്ട. നമുക്കത് ചിക്കൻ ഇതിലിട്ട് സ്വാലോ ഫ്രൈ ചെയ്തെടുക്കേണ്ടതാണ്. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് മൂത്താൽ മതിയാവും. അപ്പോൾ അത് ചെറുതായിട്ട് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ മാരിനേഷന് വെച്ച ചിക്കൻ പീസസ് അതിലേക്ക് എടുത്ത് ഇട്ട് കൊടുക്കാം. ഇപ്പം മസാലയൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ടുണ്ട് ചിക്കൻ പീസ്. അത് നമുക്ക് ഓരോ പീസുകളായിട്ട് ഇവിടെ എടുത്തിട്ട് കൊടുക്കാം. ഞാൻ ലെഗ് പീസാണ് എടുത്തതെന്ന്. നിങ്ങൾക്ക് ലെഗ് പീസ് തന്നെ വേണമെന്നൊന്നുമില്ല. ചെറിയ പീസ് ഇപ്പം ബോൺലെസ് പീസോ അല്ലെങ്കിൽ ബോണോട് കൂടിയിട്ടുള്ള ചെറിയ പീസാക്കിയിട്ട് നമുക്കിതുപോലെ ചെയ്തെടുത്താൽ പെട്ടെന്ന് വെന്തും കിട്ടും. ഇപ്പം ലോ ഫ്ലെയിമിൽ മാറ്റി വെച്ചിട്ടുണ്ട്. 2 മിനിറ്റിന് ശേഷം ഞാനിങ്ങനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ ഈ വെളുത്തുള്ളിയുടെ പീസെല്ലാം കരിഞ്ഞു പോകും പെട്ടെന്ന്. ഇപ്പോൾ വീണ്ടും ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും ഒന്ന് മറിച്ചിട്ട് കൊടുക്കുവാണ്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഫ്ലെയിം കൂട്ടി വയ്ക്കരുത്. ഒരു 3-4 തവണ നമുക്ക് 2 മിനിറ്റ് വെച്ചിട്ട് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുമ്പോൾ ഇത് ലൈറ്റായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് കിട്ടും. ഇനി അതിന് ശേഷം നമുക്കൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. മൂടി വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും ചിക്കൻ. ഇങ്ങനെ ചെയ്യുമ്പോൾ പുറം നല്ല ക്രിസ്പി ആയിട്ടും അകം നല്ല ജ്യൂസി ആയിട്ടും കിട്ടും. നല്ല ടേസ്റ്റായിട്ടും കഴിക്കാനായിട്ട്. അങ്ങനെ ഒരു 3-4 തവണ ഞാനിങ്ങനെ അടച്ചു വെച്ച് ഇളക്കിയിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം വെന്ത് കിട്ടിയിട്ടുണ്ട് ചിക്കൻ. ഇനി ഇതിലേക്ക് നമുക്ക് മസാല ചേർക്കാം. 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയാണ് ഞാൻ ചേർക്കുന്നത്. എരിവുള്ളതാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ തന്നെ മതിയാവും. അതിനോടൊപ്പം ഏകദേശം 3/4 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത്രയും ചേർത്തിട്ട് ഇതിനൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ ചെയ്യുമ്പോഴത്തേനും ഈ മുളക് പൊടിയും കുരുമുളക് പൊടിയും എല്ലാം ഈ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടും. അത് നമുക്കൊരു നല്ലൊരു ടേസ്റ്റ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങളത് ചെയ്യുമ്പോൾ ലെഗ് പീസിന് എടുക്കണമെന്നില്ല. മറ്റേത് കുഞ്ഞു കഷ്ണ ചിക്കനായാലും മതി. ഇനി അതിനോടൊപ്പം 1 ടീസ്പൂൺ അളവിന് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മുളക് പൊടി ഇടയൊക്കെ ഒരു പച്ചക്കുതൽ മാറിയതിന് ശേഷമാണ് ഞാൻ ഗരം മസാല ഇട്ട് കൊടുത്തത്. ഇനി അതിലേക്ക് നമുക്കൊരു 3/4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് അടച്ച് വെച്ചൊന്ന് തിളപ്പിക്കാം. അതാണ് അടുത്ത സ്റ്റെപ്പ്. ഇനി ഒന്ന് അടച്ച് വയ്ക്കാം. ഇനി ഒരു 5-6 മിനിറ്റ് കഴിയുമ്പോഴത്തേനും ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് അതിനൊരു പാകമായിട്ടുണ്ട്. ഇനി അതിലേക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ സോയാ സോസ് ചേർക്കുവാണ്. 2 ടേബിൾ സ്പൂൺ അളവിന് ഞാൻ സോയാ സോസ് ചേർക്കുവാണ്. ഇതിൽ ഉപ്പിൻ്റെ ഒരു രീതി നോക്കിയിട്ട് വേണം നമ്മൾ സോയ സോസ് ചേർക്കാൻ വേണ്ടിയിട്ട്. ഉപ്പ് അധികമാണെങ്കിൽ സോയ സോസ് അതിനനുസരിച്ച് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കുറയ്ക്കണം. ടൊമാറ്റോ സോസ് അതിനോടൊപ്പം ഒരു 4 ടേബിൾ സ്പൂൺ അളവിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവും മധുരവും ആയിട്ടുള്ളൊരു മിക്സഡ് കോംബോ ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അടുത്തതിലേക്ക് ഇടുന്നത് ഒരു 1/2 കപ്പ് വെള്ളം എടുത്തിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺ സ്റ്റാർച്ച് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് നമ്മുടെ ചിക്കൻ ഗ്രേവിയിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കും. ഇത് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേനും നമ്മുടെ ചിക്കൻ ഗ്രേവി നല്ല ഒരു തിക്ക് ഫോമിൽ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ നമ്മളിതിൽ സവാളയോ ടൊമാറ്റോ ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇതാണ് തിക്നെസ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചേർക്കുന്നത്. ഇനി അതിലേക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും 1 ടേബിൾ സ്പൂൺ അളവിന് പഞ്ചസാര. ഞാൻ ഇവിടെ ബ്രൗൺ ഷുഗറാണ് ചേർത്തത്. ഇപ്പോൾ അല്ലാത്ത വെള്ള പഞ്ചസാര ആണെങ്കിൽ അതും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. അതൊരു ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പമാണ്. ഒരുപാട് ഐറ്റംസ് ഒന്നും ഇല്ലാതെ വളരെ വേഗത്തിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ അടുത്തൊരു റെസിപ്പിയായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.